വിശാഖഷഷ്ഠി ശ്ലോകം 15. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. ഈ സംസാര സാഗരത്തിലെ ദുർഘടങ്ങളൊക്കെ മാറ്റണമെങ്കിൽ പഴനിമലയുടെ ഈശനെ ഭജിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ബോധ്യമാക്കുന്നതാണ് വിശാഖഷഷ്ഠിയുടെ 15-ാമത്തെ ശ്ലോകം. താൻ താൻ യഥാ സ്വമതി ചെയ്യുന്ന പോലെ ഫലിതാൻ താൻ വിസംശയമഹോ, താൻ താൻ പൂജിക്കും അത് സ്വാന്താശു കണ്ടു കുരു ശാന്താത്മനാശുഭകരം. ഭ്രാന്തായ സംസരണ കാന്താര സഞ്ചരണ താന്തായ മാനകലുഷം, താൻ താൻ നിനക്കുരുചിയാന്ത ദൃഢം പളനി കാന്താരയേശ ഭജനാൽ. താൻ താൻ യഥാസ്വമതി ചെയ്യുന്ന പോലെ ഫലിതാൻ താൻ വിസംശയമഹോ, താൻ താൻ ഭുജിക്കുമതു സ്വാന്താശു കണ്ടു കുരു ശാന്താത്മനാശുഭകരം. ഭ്രാന്തായ സംസരണ കാന്താര സഞ്ചരണ താന്തായ മാനകലുഷം, താൻ താൻ നിനക്കുരുചിയാം താൻ ദൃഢം പളനി കാന്താരയേശ ഭജനാൽ. താൻ താൻ യഥാസ്വമതി ചെയ്യുന്ന പോലെ ഫലിതാൻ താൻ വിസംശയമഹോ, താൻ താൻ ഭുജിക്കുമതു സ്വാന്താശു കണ്ട് കുരു ശാന്താത്മന ശുഭകരം. ഭ്രാന്തായ സംസരണ കാന്താര സഞ്ചരണ താന്തായ മാനകലുഷം, താൻ താൻ നിനക്കുരുചിയാം താൻ ദൃഢം പളനി കാന്താര യേശ ഭജനാൽ. താൻ താൻ എന്ന് പറഞ്ഞാൽ അവരവർ യഥാസ്വമതി ചെയ്യുന്ന പോലെ സ്വന്തം ഇച്ഛയ്ക്കനുസരിച്ച് ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് ഫലിതാൻ താൻ ഫലത്തെ ഉളവാക്കുന്നതായി തീരും എന്നുള്ളതിനെ വിസംശയമഹോ യാതൊരു സംശയമില്ല, അത് മഹാശ്ചര്യം തന്നെ. അത് താൻ താൻ ഭുജിക്കും, അതിനെ അവരവർ തന്നെ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. സ്വാന്താശു കണ്ടു, സ്വാന്തേ ആശു കണ്ടു, ഇക്കാര്യം സ്വന്തം മനസ്സിൽ അപ്പോഴപ്പോൾ കണ്ടുകൊണ്ട് ശാന്താത്മന ശാന്തഭാവത്തിൽ ശുഭകരം കുരു ശുഭകരമായ കർമ്മങ്ങൾ ചെയ്യുക. ഭ്രാന്തായ ഭ്രാന്ത് പിടിച്ച സംസരണ ഈ സംസാരത്തിൻ്റെ രൂപത്തിലുള്ള കാന്താര കാന്താരത്തിൽ കൂടിയുള്ള അഥവാ വനത്തിൽ കൂടിയുള്ള സഞ്ചരണ സഞ്ചാരം കൊണ്ട് താന്തായ മാന ക്ഷീണിച്ച അവസ്ഥയിലിരിക്കുന്ന കലുഷം ദോഷത്തെ താന്താൻ അതായത് താണ്ടാൻ തരണം ചെയ്യാൻ. നിനക്കു രുചിയാം നിനക്ക് രുചിക്കുന്ന മാർഗം പളനി കാന്താര യേശ ഭജനാൽ, പളനിയാകുന്ന കാന്താരത്തിൻ്റെ ഈശനെ ഭജിക്കുക വഴി താൻ ദൃഢം മാത്രമേ തെളിഞ്ഞു കിട്ടുകയുള്ളൂ. പൊതുവെ ഒരു ചൊല്ലുള്ളതാണ്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകയെന്നേ വരൂ. അതായത് അവരവർ സ്വന്തം ഇച്ഛയനുസരിച്ച് എന്തൊക്കെ കർമ്മം ചെയ്യുന്നുവോ അതിനനുസരിച്ചുള്ള ഫലത്തെ ആയിരിക്കും അതുളവാക്കുക എന്നുള്ളതിന് ഒരു സംശയവുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊരു അത്ഭുതം തന്നെ. മാത്രമല്ല അങ്ങനെയുള്ള ഫലങ്ങളെ അവരവർ തന്നെ അനുഭവിക്കുകയും വേണം. ഇതൊക്കെ അപ്പോഴപ്പോൾ ഉള്ളിൽ കണ്ടുകൊണ്ട് ശാന്തഭാവത്തോടുകൂടി ശുഭകരമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഭ്രാന്തു പിടിച്ചതുപോലെ ഈ സംസാരമാകുന്ന വനത്തിനുള്ളിൽ സഞ്ചരിക്കുക കാരണം ക്ഷീണിച്ച അവസ്ഥയിലിരിക്കുന്നു എന്ന ദോഷത്തെ തരണം ചെയ്യാൻ എനിക്ക് ഏറ്റവും രുചികരമായ വഴി തെളിഞ്ഞു കിട്ടുന്നത് പളനിമലയുടെ ഈശനെ ഭജിക്കുക മുഖാന്തരമാണ് എന്നുള്ളത് തീർച്ച. അപ്പം നമ്മളുടെ ഈശ്വര പ്രാർത്ഥന ഈശ്വരനെയുള്ള പ്രാർത്ഥന കൊണ്ട് മാത്രമേ ഉള്ളൂ നമ്മൾക്ക്
ഈ ദുർഘടങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ദോഷങ്ങളെ ഒക്കെ മാറ്റുവാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പളനിയേശനെ പ്രാർത്ഥിക്കുക, പളനിയേശനെ ശരണം പ്രാപിക്കുക എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നന്ദി, നമസ്കാരം.